ഒരുപാട് പേർക്ക് എൻ്റെ ചോക്ലേറ്റ് കേക്ക് കാണാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് എനിക്ക് കുറച്ച് കമൻസുകളൊക്കെ കണ്ടപ്പോൾ മനസ്സിലായേ. ഞാൻ ഈ ഓരോ വീഡിയോസ് ഇടുന്നതും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എനിക്ക് ഓർഡർ കിട്ടുന്ന കേക്കുകളാണ് ഇടാറുള്ളത്. ഈ അടുത്ത സമയത്തായിട്ട് ബ്ലാക്ക് ഫോറസ്റ്റ് ആയാലും ചോക്ലേറ്റ് കേക്ക് ആയാലും ഓർഡർ കിട്ടുന്നത് തീരെ കുറവാണ്. അതുകൊണ്ടാണിപ്പോൾ ചോക്ലേറ്റ് കേക്ക് ഒന്നും കാണാത്തത്. അങ്ങനെ ഇരുന്നപ്പോൾ കിട്ടിയ കേക്കാണ് ഈ ചെയ്യുന്ന ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക്. 1 kg വെയിറ്റ് വന്നിട്ടുണ്ടായിരുന്ന കേക്കാണ്. കസ്റ്റമർ റെഫറൻസ് ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ സിമ്പിളായിട്ടുണ്ടായിരുന്നൊരു ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബാക്ക്ഗ്രൗണ്ട് നിങ്ങൾ നോക്കണ്ട, താഴത്തെ കിച്ചണിൽ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു കേക്ക് ചെയ്യുന്നത്. ഇടയ്ക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു, ഇപ്പം ചെയ്ത ബാക്ക്ഗ്രൗണ്ട് സെറ്റാണ്, ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ തന്നെ ചെയ്യണേന്നുള്ളത്. ഇടയ്ക്ക് വെച്ചിട്ട് മുകളിലൊരു ക്ലീനിങ് ഒക്കെ ആയിട്ട് ഞാൻ എല്ലാം താഴത്തേക്ക് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇത് പഴയ ഒരു വീഡിയോ ആണ് കേട്ടോ. ഇതാണ് ഞാനിപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മൾ പഴയ സ്ഥലത്തൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. താങ്ക്